friends, welcome to our YouTube channel, the Professional Social Worker. In this we will discuss part 2 video on reality therapy. In the last video, we will discuss reality therapy. That is related to the basic things we will discuss. In this video, we will discuss reality therapy techniques, WDEP system. That is why we will case study reality therapy strength and limitations explain cheyanu. So nammude video aadhyamayittana kaanunnengil subscribe cheya, bell button amartha, nammude video ishtapetta like cheya. Okay, let's move on to the video. Okay, now nammude next parayan povunnathu techniques aanu. Techniques ile first technique aanu self evaluation. That is, we self-evaluate and help cheyan. In the sense, ipo nammude goal client ingane work cheyondirikkaanengi aale sondamayittu self-evaluate and help cheya. Ningalde oru perceived goal inde aduthu ningal ettittundo athava ettittillengi ini ningalku endanu cheyendathu allengi ningalde oru pathway ningalku okay aayi thonnundo ennulla reethiyil allengi avaru cheyyunna oru work ennu parayanathu avarude oru problem thana solve cheyan etratholam help cheyunnundu. That is better in this video. Self evaluation. We use para techniques questioning. We self evaluate help you. In the first video, reality therapy, therapist is a guide. So, reality guide is a guide. Similarly, self evaluate and just help you, guide you, the first technique use. Second one is action planning. In the self evaluation, we will be able to improve the stage. We will already clear the goals. We will set goals. Similarly, we will have action plans and ideas. Action plans are smart, specific, simple, attainable, time-bound, measurable. Goals are achieved. Next one is reframing. That is, we have a negative behavior. For example, negative just reframe a positive element present so that they feel an optimistic feel. We just present it in a positive manner or less negative manner. Reframing and we will just on the positive present. Next one is behavioral redress. Behavioral redress is simple. In the sense, if reality, in the social world, we have to behave. We have no problem. We have to change our behavior. Okay. The next technique is WDEP. What is WDEP? Okay. That is a famous technique we use in reality therapy. Simple. W stands for wants. Wants. D stands for doing. And E stands for evaluation. And P stands for planning. Okay. W is wants. He wants to do it. What do you want instead of the problem? What do you want from counseling? Doing on. Doing in the word, for example, what are you doing? In the shape of, like, how are you feeling?
ലൈക്ക് നമ്മുടെ ഒരു കൗൺസിലിംഗിൽ രണ്ട് സെഷൻ കഴിഞ്ഞു, ഡു യു ഫീൽ ബെറ്റർ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ ലൈക് ഡിസ്കണ്ടിന്യൂ ചെയ്യണം എന്നാണോ തോന്നുന്നത്, അങ്ങനെ ലൈക്ക് വാട്ട് ആർ യു ഫീലിംഗ്, അല്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുന്നത്, നിങ്ങളുടെ പ്ലാൻസ് നമ്മൾ ആക്ഷൻ പ്ലാൻസ് ഇട്ടു, അതിനോടുകൂടി നിങ്ങൾ വർക്ക്ഔട്ട് ചെയ്ത് പോകുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ, ഹൗ ഡു യുവർ തോട്ട്സ് ഓർ ആക്ഷൻസ് എഫക്ട് യുവർ ഹെൽത്ത്, നിങ്ങളുടെ തോട്ട്സും ആക്ഷൻസും ഒക്കെ നിങ്ങളുടെ ഹെൽത്തിനെ എങ്ങനെ എഫക്ട് ചെയ്യുന്നു എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്, അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ഡീൽ ഡൂയിങ്. ഇനി നെക്സ്റ്റ് ആണ് ഇവാലുവേഷൻ. ഇവാലുവേഷൻ എന്ന് പറഞ്ഞാൽ ഇസ് വാട്ട് യു ആർ ഡൂയിങ് ഹെൽപ്പിംഗ് യു വാട്ട് യു വാണ്ട്, നിങ്ങളിപ്പോൾ ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് എന്താണോ നേടിയെടുക്കേണ്ടത് അതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ള ആക്ഷൻ പ്ലാൻസ് നിങ്ങൾ ലൈക്ക് സെൽഫ് ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ അതിൻ്റെ ഒപ്പം പോകുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ, നിങ്ങളുടെ ആക്ഷൻസൊക്കെ നിങ്ങളുടെ ഗോൾസ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണോ, അങ്ങനെ ബേസിക് ആയിട്ട് അവയെ തന്നെ ഇവാലുവേറ്റ് ചെയ്യുന്നത്. ഈസ് വാട്ട് യു വാണ്ട് അച്ചീവബിൾ, ഈസ് ഇറ്റ് എ ഹെൽപ്ഫുൾ പ്ലാൻ, നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന ഒരു പ്ലാൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണോ, അങ്ങനെയുള്ള രീതിയിൽ അവരെ തന്നെ സ്വന്തമായി സെൽഫ് ഇവാലുവേറ്റ് ചെയ്യാൻ നമ്മൾ ഹെൽപ്പ് ചെയ്യലാണ് എന്ത് ഇവാലുവേഷനിലൂടെ നമ്മൾ യൂസ് ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് ആണ് പ്ലാൻ. പ്ലാൻ എന്ന് പറഞ്ഞാൽ ഹൗ വിൽ യു നോ യു ഹാവ് ഡൺ ഇറ്റ്, നമ്മൾ പറയുകയാണ് പ്ലാനിൽ നമ്മൾ കുറച്ച് സ്റ്റെപ്സ് ഇട്ടു, നമ്മൾ പറയുകയാണ് ഫസ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയി എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. എങ്ങനെയാണ് നിങ്ങൾക്ക് അറിയണത് യു ഹാവ് കംപ്ലീറ്റഡ് ഇറ്റ്, അപ്പോൾ എന്തായിരുന്നു പ്ലാൻസ്, ഇനി പ്ലാൻസ് ഏതൊക്കെയാണ്, ക്യാൻ യു സ്റ്റാർട്ട് ഡൂയിങ് ഇറ്റ് ഇമീഡിയറ്റ്ലി, ആ ഒരു പ്ലാൻസ് കുറച്ചും കൂടി ഇമീഡിയറ്റ് ആയിട്ട് പെട്ടെന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ, ആർ യു ക്ലിയർ അബൌട്ട് വാട്ട് യു ആർ ഗോയിങ് ടു ഡു, നിങ്ങളുടെ പ്ലാൻസ് എന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി ഗോൾസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അത് അവരുടെ കൂടി കൂടെയാണല്ലോ, ഒരു സെൽഫ് ഡിറ്റർമിനേഷനും കൂടി കൊടുത്തിട്ടാണ്. അപ്പോൾ നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാൻസ് എത്രത്തോളം മുന്നോട്ട് പോകുന്നുണ്ട്, അതിൻ്റെ ആ ഒരു മൂവ്മെൻറ്റിനെ കുറിച്ച് നിങ്ങൾ അവെയർ ആണോ, അങ്ങനെ നമ്മൾ കുറച്ചും കൂടി പ്ലാനിങ്ങിന് അവർ ഹെൽപ്പ് ചെയ്യുമ്പോൾ WBEP സിസ്റ്റം വർക്കൗട്ട് ആവുന്നത്. ഓക്കെ, ഇനി നമ്മൾ മേജറായിട്ട് പറഞ്ഞു നമ്മൾ അവരെ ഗോൾസ് സെറ്റ് ചെയ്യാനാണ് ഹെൽപ്പ് ചെയ്യണത്, ഇൻ ദ സെൻസ് ഇപ്പം ഞാൻ പറഞ്ഞേ ഒരു പാർട്ട് 1 വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടായിരിക്കും, ആ പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷനിലേക്ക് അവരെ എത്താൻ വേണ്ടി തടസ്സത്തിൽ നിൽക്കുന്ന എന്തെങ്കിലും ഒരു ആക്ടിവേറ്റിംഗ് ഇവൻ്റ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു ഒബ്സ്ട്രക്കിൾ ഉണ്ടായിരിക്കും, ആ ഒബ്സ്ട്രക്കിൾ എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് അതിനെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സൊല്യൂഷനാണ് നമ്മൾ അവർക്ക് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പം നമ്മളൊരു റിയാലിറ്റി ഗൈഡ് പോലെയാണ് നമ്മൾ ആക്ട് ചെയ്യുന്നത്, അപ്പോൾ സെയിം വേ നമ്മളൊരു ഗൈഡ് പോലെ ആക്ട് ചെയ്തിട്ട് ഇതാണ് നിങ്ങളുടെ പ്രശ്നമെന്ന് ഒരു സെൽഫ് ഇവാലുവേഷൻ വഴിയൊക്കെ അവരെ തന്നെ മനസ്സിലാക്കി കൊടുക്കലാണ് നമ്മൾ മേജറായിട്ടും റിയാലിറ്റി തെറാപ്പിയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, തെറാപ്പിസ്റ്റ് പോയിന്റ് ഔട്ട് ദ പ്രോബ്ലമാറ്റിക് ബിഹേവിയർ, ഒരു പ്രോബ്ലമാറ്റിക് ബിഹേവിയർ എന്താ എന്നുള്ളത് നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്ത് കൊടുത്ത് കുറച്ച് സജഷൻസ് കൊടുത്ത് പിന്നീട് അവരുടെ ഒരു സെൽഫ് ഡിറ്റർമിനേഷനോട് കൂടി അവരെ മുന്നോട്ട് നയിക്കുകയാണ് എന്തെങ്കിലും ചെയ്യുന്നത് റിയാലിറ്റി തെറാപ്പിയിൽ റിയാലിറ്റി ഗൈഡ് ചെയ്യുന്നത്. ഇനി അതേപോലെ തന്നെ അവർക്ക് അവരുടെ ഈ സൊല്യൂഷൻ, അവരുടെ ഈ പ്രോബ്ലത്തിനൊരു സൊല്യൂഷൻ ഫൈൻഡ് ചെയ്യേണ്ടത് ആ സൊല്യൂഷനിലേക്ക് ക്ലോസർ ആയിട്ടുള്ള ബിഹേവിയർ, ആ സൊല്യൂഷനിലേക്ക് എത്താൻ വേണ്ട ബിഹേവിയർ അവരുടെ ഉള്ളിൽ കൂടുതൽ പ്രോംപ്റ്റ് ചെയ്ത് ഉണ്ടാക്കലാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ചാൽ കുറച്ചും കൂടിയും ഡിസയേർഡ് ആയിട്ടുള്ള ബിഹേവിയർ അവരുടെ ഉള്ളിൽ കൂട്ടിക്കൊണ്ടുവരിക, അതിൻ്റെ ഒരു എമൗണ്ട് കൂട്ടിക്കൊണ്ടുവരിക. ഇനി മേജറായിട്ടുള്ള അപ്ലിക്കേഷൻസ് എന്ന് പറയുമ്പോൾ ടീനേജേഴ്സിൻ്റെ ആയിരിക്കാം, അല്ലെങ്കിൽ ടീൻ പ്രഗ്നൻസി അങ്ങനത്തെ കേസസൊക്കെ ഉണ്ടാവില്ല, അഡോളഷൻ ഇഷ്യൂസിലൊക്കെ നമ്മൾ പ്രൊമിനൻ്റ് ആയി യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് WDEP സിസ്റ്റം ആണെങ്കിലും റിയാലിറ്റി തെറാപ്പി മെയിനായിട്ട് യൂസ് ചെയ്യും. എന്ന് വെച്ചാൽ അവരെ തന്നെ അവരെ കൊണ്ട് സെൽഫ് ഇവാലുവേറ്റ് ചെയ്തിട്ട് റിയാലിറ്റി ബേസ് ചെയ്തിട്ട് കറണ്ട് പ്രോബ്ലം എന്താണോ ആ പ്രോബ്ലത്തിന് ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ അവരെ മുന്നോട്ട് സൊല്യൂഷനിലേക്ക് ഫൈൻഡ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാം. ഇൻഡിവിജ്വൽ തെറാപ്പി, ഫാമിലി തെറാപ്പി, പാരൻറ്റിങ്, മാരേജ് കൗൺസിലിംഗ്, എഡ്യൂക്കേഷൻ, മാനേജ്മെൻറ്റ്, ഫ്രണ്ട്ഷിപ്പ് ഇഷ്യൂസ്, അഡിക്ഷൻ, അങ്ങനത്തെ കൊളീഗ്സ് ആയിട്ടുള്ള ഇഷ്യൂസ് ഇതിലൊക്കെ, ഇപ്പോൾ ജുവനൈൽ ജസ്റ്റിസിലൊക്കെ കേസസ് വരില്ലേ ടീൻസ് റിലേറ്റഡ് ആയിട്ടുള്ളതൊക്കെ, അതിലൊക്കെ നമുക്ക് ബേസിക് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു തെറാപ്പിയാണ് എന്ത് ഈ ഒരു റിയാലിറ്റി തെറാപ്പി. നമ്മൾ പറയാൻ പോകുന്നത് മേജറായിട്ടുള്ള ലിമിറ്റേഷൻസ് ആണ്. ലിമിറ്റേഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വില്യം ഗ്ലാസറാണ് ഇൻട്രൊഡ്യൂസ് ചെയ്ത റിയാലിറ്റി തെറാപ്പി എന്ന് നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ വില്യം ഗ്ലാസർ പറയണത് മെൻ്റൽ ഇല്ലസ് എന്ന് പറഞ്ഞത് സംഭവം ഇല്ല എന്നാണ്. നമ്മൾ പണ്ടത്തെ കാലത്ത് ആൾക്കാരുണ്ടായിരുന്നില്ലേ, ഇപ്പോൾ മെൻ്റൽ ഇല്നസ് ആണെങ്കിലും ചിലപ്പോൾ പോയിട്ട് ഭൂതാണ് പ്രധാനം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ കുറേ ചിന്തകളുണ്ടായിരുന്നല്ലോ. സിമിലർലി മെൻ്റൽ ഇല്നസ് എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല എന്നാണ് ആര് ബിലീവ് ചെയ്യുന്നത്, വില്യം ഗ്ലാസർ ബിലീവ് ചെയ്യുന്നത്. അതേപോലെ തന്നെ മെഡിക്കേഷൻ, ഒരു ലൈക് മെഡിക്കേഷൻ എന്ന് പറഞ്ഞ സംഭവം വേണ്ട, എന്താണെങ്കിലും അത് നമുക്ക് മാറ്റാൻ പറ്റുന്നതേ ഉള്ളൂ, അതിൽ അല്ലാതെ മെഡിക്കേഷൻസ് പ്രൊവൈഡ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് വില്യം ഗ്ലാസർ ഒരേപോലെ പറയുന്നത്. പിന്നെ പറയുന്നത് ഇപ്പോൾ നമ്മൾ പറഞ്ഞത് നമ്മളൊരു റിയാലിറ്റി ഗൈഡ്
ആയിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ക്ലയന്റിനെ എന്താ വേണ്ടത് വെച്ചാൽ, എന്താണ് പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള കാര്യം വെച്ചാൽ അത് സോൾവ് ചെയ്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഡയറക്റ്റ് ചെയ്ത് വിടുന്ന ഒരു റിയാലിറ്റി ഗൈഡാണെന്ന്. ആ സമയത്ത് നമ്മളുടേതായ നമ്മളുടെ വ്യൂസ് അവരുടെ മേത്ത് ഇമ്പോസ് ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ് എന്നാണ് ഈ തെറാപ്പിയുടെ വലിയൊരു ലിമിറ്റേഷൻ ആയിട്ട് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മളാണല്ലോ അവരെ ഗൈഡ് ചെയ്ത് കൊണ്ടുവരണം. അപ്പോൾ ആ ഒരു ഗൈഡിന് എന്താണോ ഒരു മെയിൻ ആയിട്ട് തോന്നുന്നത് ആ കാര്യം നമ്മൾ അവരിലേക്ക് ഇമ്പോസ് ചെയ്യാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. പിന്നെ ലിമിറ്റേഷൻസ് ടു ദ പ്രസൻറ്റ്, നമ്മൾ പ്രസൻറ്റിനെ മാത്രമേ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. ഈ ഒരു ഇവൻറ്റ് ആക്ടിവേറ്റ് ചെയ്യാനുള്ള കാരണം ചിലപ്പോൾ വല്ല പാസ്റ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും, അത് നമ്മൾ ഒട്ടും കൺസിഡർ ചെയ്യുന്നില്ല. നമ്മൾ എന്താണോ കറണ്ട് ഇഷ്യൂ ആ കറണ്ട് ഇഷ്യൂന്ന് സോൾവ് ചെയ്തിട്ട് മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നുള്ളൂ. ഓക്കെ, ഇനി നമുക്കൊരു കേസ് സ്റ്റഡി പറയാം. അപ്പോൾ ഒന്നുകൂടി ക്ലിയർ ആവും. ഒരു സൈക്കോളജി ഡിഗ്രി സൈക്കോളജി കഴിഞ്ഞ ഒരു സ്റ്റുഡൻറ്റ് വന്നിട്ട് ചോദിക്കുകയാണ്, ലൈക്ക് ഐ എം ഇൻ എ വെരി കൺഫ്യൂഷൻ, ഐ ഡോണ്ട് നോ വാട്ട് ടു ഡു നെക്സ്റ്റ്, എന്ത് ചെയ്യണം നെക്സ്റ്റ് എന്ന് എനിക്കറിയില്ല. ഇൻ ദ സെൻസ് ഒരു PG സൈക്കോളജിക്ക് പോകണോ, അതോ അതാണോ എൻ്റെ ഫീൽഡ്, അതോ വേറെ വല്ല സ്പെഷ്യലൈസേഷൻ എടുത്ത് പോകണോ, അങ്ങനെ ഒരു PG വേറെ വല്ല രീതിയിലേക്ക് പോകണോ എന്നുള്ളത് അറിയുന്നില്ല. നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ് WDEP. അതിലൂടെ അവർക്ക് എന്താണ് വേണ്ടത്, അവരെന്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതേപോലെ തന്നെ ഇവാലുവേറ്റിംഗ് ദംസെൽഫ്, ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കേണ്ടത് അവരുടെ വാൺസുമായിട്ട് കൊളാബറേറ്റ് ചെയ്ത് പോകുന്ന ഒരു കാര്യങ്ങളാണോ, അതുപോലെ തന്നെ അവരുടെ പ്ലാൻസ്, അവർക്ക് കുറേ പ്ലാൻസ് ഉണ്ടായിരിക്കില്ല, ബേജറിലയിൽ നമുക്ക് ഇന്നൊരു സ്ഥാനത്ത് എത്തിപ്പെടണം എന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ പ്ലാൻസിനോടൊക്കെ കൂടിയിട്ടാണോ ഇവരുടെ ഒരു ഡൂയിങ്ങും അവരുടെ വർക്ക് ഡൺസും ഒക്കെ പോകുന്നത് എന്ന് അവരിൽ തന്നെ സെൽഫ് ഇവാലുവേഷനിലൂടെ അവർക്ക് അവരുടെ ഇൻട്രസ്റ്റ് ഐഡൻറ്റിഫൈ ചെയ്ത് കൊടുക്കലാണ് നമ്മളിതിലൂടെ ചെയ്തേക്കുന്നത്. ഇതാണ് നമ്മുടെ കുഞ്ഞൊരു കേസ് സ്റ്റഡി. അപ്പോൾ ഇതോടുകൂടി റിയാലിറ്റി തെറാപ്പി അവസാനിച്ചു. അപ്പോൾ റിയാലിറ്റി തെറാപ്പിയിൽ നമ്മൾ ഇത്രയേ പറയുന്നുള്ളൂ, നമ്മൾ കറണ്ട് ഇഷ്യൂവിനാണ് ഫോക്കസ് ചെയ്യുന്നത്. ക്ലയൻറ്റ് സെൻറ്റേർഡ് ആയിട്ടുള്ള ഒരു തെറാപ്പിയാണ് ഇതിൽ നമ്മളൊരു റിയാലിറ്റി ഗൈഡായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നമുക്കൊരു പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള ബിഹേവിയർ ഉണ്ടായിരിക്കും, ആ ബിഹേവിയർ കാരണമായിരിക്കും ചിലപ്പോൾ നമ്മൾ നമ്മുടെ സൊല്യൂഷനിലേക്ക് എത്താൻ ലേറ്റ് ആവുന്നത്, അല്ലെങ്കിൽ സൊല്യൂഷനിലേക്ക് എത്താത്തത്. ആ എത്താത്തതിൻ്റെ കാരണം ഐഡൻറ്റിഫൈ ചെയ്ത് അതിൽ നമുക്ക് മാറ്റങ്ങൾ കൊണ്ടുവന്ന് ആ പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള ബിഹേവിയറിനെ റിഡ്യൂസ് ചെയ്യുക, അല്ലെങ്കിൽ അതിനില്ലാണ്ടാക്കലാണ് നമ്മൾ എന്ത് വഴി ചെയ്യുന്നത്, റിയാലിറ്റി തെറാപ്പി വഴി ചെയ്യുന്നത്. WDEP സിസ്റ്റമാണ് ഇതിൽ മെയിനായിട്ട്. വാൺസ് ഡൂയിങ് ഇവാലുവേഷൻ പ്ലാൻ, WDEP ടെക്നിക്കാണ് മെയിനായിട്ട് നമ്മളിതിൽ യൂസ് ചെയ്യുന്നത്. സോ താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. ബൈ ബൈ.